ഹലോ, പ്രശാന്താണ്. വെൽക്കം ബാക്ക് ടു ബിഗ് പോക്കറ്റ്. അപ്പം നമ്മൾ കഴിഞ്ഞ കുറേ എപ്പിസോഡുകളായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ തറ കെട്ടി, ഭിത്തി കെട്ടി, നമ്മൾ മെയിൻ വാർക്കയുടെ ഒരു ഘട്ടത്തിൽ വരെ എത്തി നിൽക്കുകയാണ്. അപ്പോൾ മെയിൻ വാർക്കയിൽ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നത്. ആദ്യം തന്നെ സൂചിപ്പിക്കട്ടെ, ബിഗ് പോക്കറ്റ് ഉദ്ദേശിക്കുന്നത് ഇത്രമാത്രമാണ്, നമുക്ക് ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ, ഏറ്റവും സൗകര്യപ്രദമായ രീതിയിൽ ഒരു വീട് നിർമ്മിച്ചെടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കോൺട്രാക്ട് ഏൽപ്പിക്കുമ്പോൾ ഞാൻ മുൻപ് എപ്പിസോഡിൽ സൂചിപ്പിച്ചാണ്, എങ്കിലും ആദ്യമായി കാണുന്നവർക്ക് വേണ്ടി ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മൾ ഒരു 250 മുതൽ 300 രൂപ വരെ സ്ക്വയർ ഫീറ്റ് റേറ്റിൽ നമ്മൾ മെറ്റീരിയൽസ് എടുത്തു കൊടുത്ത് ചെയ്യുന്നതാണ് ഒരു ബഡ്ജറ്റ് ഹോം നിർമ്മിക്കുമ്പോൾ നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ട് വരുന്നത്. കാരണം കൂടുതലായിട്ട് നമുക്ക് സെലക്ഷനെ കുറിച്ചും മറ്റ് അനുയോജ്യമായ മെറ്റീരിയൽസ് എവിടെ നിന്ന് കണ്ടെത്താമെന്നതിനെ കുറിച്ചും, അല്ലെങ്കിൽ അല്പാൽപമായ ചില കടകളിൽ നിന്നൊക്കെ നമുക്ക് ക്രെഡിറ്റ് കിട്ടും, നമ്മുടെ സാമ്പത്തികപരമായിട്ടുള്ള ഒരു ബാലൻസിങ്ങിനൊക്കെ അത് സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. ബിഗ് പോക്കറ്റും അതേ രീതി തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മെയിൻ വാർക്കയിൽ നമ്മുടേതായ ഒരുപാട് കോൺട്രിബ്യൂഷൻസും നമ്മൾ നൽകേണ്ടതായി വരും. അതിൽ തന്നെ ഏറ്റവും പ്രധാനം, ഉദാഹരണമായിട്ട് ഇന്നൊരു ബുധനാഴ്ചയാണ് കണക്കാക്കുക, നമ്മുടെ വാർക്ക നമ്മൾ ഞായറാഴ്ച ഫിക്സ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഏതെല്ലാം തരത്തിലുള്ള തയ്യാറെടുപ്പുകളാണ് നമ്മൾ നടത്തേണ്ടത് എന്നുള്ളതാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. നമുക്കറിയാം, നമ്മളൊരു ബഡ്ജറ്റ് ഇപ്പോൾ തന്നെ തറ നിർമ്മാണവും ഭിത്തി നിർമ്മാണവുമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതനുസരിച്ചാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്തു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ബഡ്ജറ്റ് ഒന്ന് പരിശോധിക്കുക, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെയാണോ, അല്ലെങ്കിൽ നമ്മൾ കരുതുന്ന രീതിയിൽ തന്നെയാണോ നമ്മളുടെ നിർമ്മാണം പോകുന്നതെന്നൊന്ന് പരിശോധിക്കുക. അതോടൊപ്പം തന്നെ നമ്മളുടെ ഇത്രയും ജോലികൾക്ക് ശേഷം നമുക്ക് എന്തെല്ലാം മെറ്റീരിയൽസാണ് നിലവിൽ ബാക്കിയുള്ളത്, അത് ഭാവിയിലേക്ക് അതല്ലെങ്കിൽ വാർക്കയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഉപയോഗിക്കാൻ തരത്തിലുള്ള എന്തെല്ലാം മെറ്റീരിയൽസാണ് ബാക്കിയുള്ളത് എന്ന് നമ്മളൊന്ന് പരിശോധിച്ച് വയ്ക്കുക. അതിൽ ഇനി ആവശ്യമുള്ള മെറ്റീരിയൽസ് ഏതൊക്കെയാണെന്ന് നമ്മളൊന്ന് അറിഞ്ഞു വെക്കുക. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ ഈ പാറപ്പൊടി, മണൽ, കമ്പി, അതുപോലെ തന്നെ ഈ തട്ട് അടിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവരുന്ന ജാക്കി, സ്പാന, ഇങ്ങനെ കുറേ അധികം സാധനങ്ങൾ നമ്മൾ ഈ മെയിൻ വാർക്കയ്ക്ക് വേണ്ടി നമുക്ക് സ്റ്റോർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്ര ഒരു സ്റ്റോറേജ് സ്പേസ് നമ്മുടെ വീടിൻ്റെ ചുറ്റും ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുക. ഇല്ലെങ്കിൽ അത് തയ്യാറാക്കി വയ്ക്കുക. കാരണം നമ്മളാണ് മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അല്പം പോലും മെറ്റീരിയൽസ് നഷ്ടമാകാത്ത രീതിയിൽ നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ വളരെ സുരക്ഷിതമായിട്ട് കാര്യങ്ങളോട് കൂടി തന്നെ അത് സ്റ്റോർ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഇല്ലെങ്കിൽ അത് നമ്മൾ ഒരുക്കുക. ഇപ്പോൾ ടാർപ്പായോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ വിരിച്ച് പാർപ്പൊടിയും മണലും ഒക്കെ ഇറക്കാനുള്ള സ്ഥലം നല്ല ഭംഗിയാക്കി വയ്ക്കുക, അല്ലെങ്കിൽ ചെത്തി നിരത്തി എല്ലാം റെഡിയാക്കി വയ്ക്കുക. നമുക്കറിയാം, ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ മിക്സിങ് സാധാരണ മിക്സർ മെഷീൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മിക്സ് ചെയ്ത് കോൺക്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ മിക്സർ മെഷീൻ കൊണ്ടുവന്ന് ഇടാനുള്ള സ്ഥലവും ആ മിക്സറിലേക്ക് ഈ പൊടിയും മറ്റു സാധനങ്ങളും എടുത്തുകൊണ്ടുവരാനുള്ള ദൂരവും ഒക്കെ ഒന്ന് കണക്കാക്കിയിട്ട് വേണം നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യാൻ. അതോടൊപ്പം തന്നെ സാധാരണഗതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നതിനേക്കാൾ ഒരുപാട് വെള്ളം നമുക്ക് അന്ന് മിക്സിങ്ങിന് വേണ്ടിയിട്ട് ആവശ്യം വരും. അപ്പോൾ അത് സ്റ്റോർ ചെയ്യാനുള്ള ഒരു സംവിധാനം നമ്മൾ നോക്കണം. ഈവൻ കറണ്ട് പോയാൽ പോലും നമ്മുടെ ഒരു വാർക്ക മുടങ്ങി പോകാത്ത രീതിയിലുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് പ്ലാൻ ചെയ്ത് വെക്കണം. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത ശേഷം നമ്മൾ ആലോചിക്കേണ്ട പ്രധാന കാര്യമാണ്, ഏതെങ്കിലും ജോലികൾ, അതായത് ഈ നമ്മുടെ മെയിൻ വാർക്കയുമായി ബന്ധപ്പെട്ട് മറ്റ് ഏതെങ്കിലും അനുബന്ധ ജോലികൾ നമ്മൾ ഇതിൻ്റെ കൂടെ ചെയ്യേണ്ടതുണ്ടോ എന്ന് നമ്മളൊന്ന് ആലോചിക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഇലക്ട്രിക്കൽ ജോലികൾ സാധാരണ രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു ഫാൻ പോയിന്റ്, ലൈറ്റ് പോയിന്റ് ഒക്കെ നമ്മൾ ഇരുന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ബഡ്ജറ്റ് ഹോമിലൂടെ ബിഗ് പോക്കറ്റ് മറ്റൊരു ഐഡിയയാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് വയ്ക്കുന്നത്. നമ്മൾ എല്ലാവരും ഹോട്ടൽസിലും മാൾസിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഫാൾ സീലിംഗ് ചെയ്തതുപോലെ തന്നെ നമുക്ക് ഫിനിഷിങ്ങിൽ നമുക്ക് നമ്മുടെ LED ലൈറ്റ്സ് നമ്മുടെ വീട്ടിൽ നമുക്ക് ഫിറ്റ് ചെയ്യാൻ കഴിയും. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെ ആ ഒരു ഭംഗി കൊണ്ടുവരാൻ നമുക്ക് കഴിയും. അത് നമ്മൾ ചെയ്യേണ്ടത് മെയിൻ വാർക്കയുടെ സമയത്താണ്. കാരണം നമ്മൾ കമ്പി കെട്ടി അതിനുശേഷം തട്ടിൻ്റെ മുകളിലാണ് ഇത്തരത്തിലുള്ള ലൈറ്റ്സ് ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള PVC ബോക്സുകൾ സ്ഥാപിക്കുന്നത്. നമുക്കറിയാം, ഒരു 100-150 രൂപയ്ക്ക് നമുക്ക് ഈ PVC ബോക്സുകൾ നമുക്ക് ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ 200-300 രൂപയ്ക്ക് നമുക്ക് ഈ LED ലൈറ്റ്സ് നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്താൽ നമ്മുടെ വീടിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്കുള്ള രീതിയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ കഴിയും. അത് വളരെ പരിമിതമായ സ്ഥലത്ത് നമ്മൾ ചെയ്താൽ മതി. നമ്മുടെ ഹാളിൽ, സിറ്റ് ഔട്ടിൽ, അങ്ങനെ ഉള്ള നമുക്ക് ഭംഗി തോന്നുന്ന രീതിയിൽ, നമ്മുടെ എലിവേഷനെ മോടി പിടിപ്പിക്കുന്ന രീതിയിൽ എവിടെയെല്ലാം ചെയ്യാമോ അവിടെയൊക്കെ നമുക്ക് ചെയ്യാം. ഷെയ്ഡിൽ വരെ ഉപയോഗിക്കുന്ന രീതി ഇപ്പോൾ സാധാരണയായിട്ട് കണ്ടുവരുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ബഡ്ജറ്റിനും നമ്മുടെ അഭിരുചിക്കും അനുസരിച്ച് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അവിടെ നമ്മൾ ഇലക്ട്രീഷനുമായിട്ട് ബന്ധപ്പെടുക. ആ ഇലക്ട്രീഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ആവശ്യം പറയുക, അതിന് ഏകദേശം എത്ര രൂപ ബഡ്ജറ്റ് ആവുമെന്ന് നമ്മൾ കണക്ക് കൂട്ടുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിനുള്ള മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ, നമ്മൾ വയറിങ് സമയത്ത് നമുക്കറിയാം, നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ ബോക്സിൽ നിന്നും നമ്മൾ വയർ ലേ ചെയ്യുന്ന ഒരു പ്രോസസ്സിൽ നമ്മുടെ ഭിത്തി കുത്തിപ്പൊളിച്ചൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് ആ രീതിയിൽ തന്നെ ചെയ്തു പോകുന്നതിന് പകരം നമുക്ക് കുറേയധികം വയറുകൾ നമുക്ക് ഈ വാർക്കയ്ക്ക് ഉള്ളിൽ തന്നെ പൈപ്പ് ഇട്ടിട്ട് അതിലൂടെ നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ അങ്ങനെ ഒരുപാട് കോസ്റ്റ് നമുക്ക് കുറയ്ക്കാൻ കഴിയും.
അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഇത് ചൂട് കൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഫയറിന്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, ഷോർട്ട് ആവുമോ, ഇങ്ങനെയുള്ള കുറെ സംശയങ്ങൾ നമുക്ക് ഉണ്ടാവും. അപ്പൊ അത് നമ്മൾ എങ്ങനെയാണ് അത് ചെയ്യുന്നത്, എന്താണ് അതിന്റെ അകത്ത് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നൊക്കെ നമ്മൾ ഇലക്ട്രീഷനോട് ചോദിച്ച് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ മീഡിയം പൈപ്പാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കേണ്ടത്. ISI മീഡിയം പൈപ്പാണ് ഈ വയറിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഈ വാർക്കയ്ക്ക് ഉള്ളിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഹെവിയാണ് ഏറ്റവും നല്ലത്, നമുക്ക് അത്രയും ബഡ്ജറ്റിലേക്ക് പോകാൻ ഇതില്ലാത്തതുകൊണ്ട് മീഡിയം ഉപയോഗിച്ചാലും യാതൊരു തരത്തിലുള്ള അപകടങ്ങളും ഇല്ല. അപ്പൊ അതൊക്കെ നമ്മൾ ഇലക്ട്രീഷനോട് ചോദിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കുള്ളൊരു ഗുണം എന്ന് പറയുന്നത്, നമ്മൾ വീടിന് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്കുള്ളൊരു മനോഹാരിത കൈവരും. അതോടൊപ്പം നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കമ്പി സെലക്ട് ചെയ്യുന്ന സമയത്ത് സാധാരണ രീതിയിൽ നമ്മൾ പറയും ISI കമ്പി ഏതെങ്കിലും എടുക്കാം എന്നുള്ള തീരുമാനത്തിൽ നമ്മൾ പോകും. ISI TMT തന്നെ എടുക്കണം നമ്മൾ. അതിന് 8 mm കമ്പി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ വയറ് മറ്റേ നമ്മുടെ കോൺക്രീറ്റിങ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഒരു നെറ്റ് രീതിയിൽ കമ്പി പാകിയിട്ട് സാധാരണ രീതിയിൽ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമ്മളൊരു ഫ്ലാറ്റ് വാർക്കുകയാണെങ്കിൽ 4 sides നിന്നും ക്രാങ്ക് വളച്ചിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. അതാണ് കൂടുതൽ നമുക്ക് ബലം കിട്ടുന്നത്. പിന്നീട് പാറപ്പൊടിയും മറ്റു കാര്യങ്ങളും ഒക്കെ കോൺട്രാക്ടറുമായിട്ട് സംസാരിച്ച് നമുക്കിപ്പോൾ ഒരു ഏകദേശം ധാരണയായിട്ടുണ്ടാവും നമ്മൾ ഏത് രീതിയിലുള്ള പൊടികളാണ് ഉപയോഗിക്കുന്നത്, ഏതൊക്കെ തരത്തിൽ. നമുക്കറിയാം M-sand, P-sand എന്നൊക്കെ പറയുന്ന നമ്മൾ KTLV മാത്രം ഉണ്ടായിരുന്ന ഒരു കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോ ഘട്ടത്തിലും ഓരോ ജോലികൾക്കായി ഇറക്കുന്ന മണലിനെ കുറിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ വാർക്കി ഉപയോഗിക്കുന്ന ഏത് മണലാണ് എന്നുള്ളത് നമ്മൾ ഏകദേശം ഒരു ധാരണയിലേക്ക് നമ്മൾ ഇവരുമായിട്ടുള്ള ഒരു ചർച്ചയിലൂടെ നമുക്ക് എത്താൻ കഴിയും. അതിനുശേഷം നമ്മൾ സിമെന്റ് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമുക്കറിയാം നമുക്ക് ഏത് കമ്പനിയുടെ സിമെന്റ് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. എല്ലാ കമ്പനികളുടെയും നല്ല രീതിയിലുള്ള സിമെന്റ് നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും വാർക്കുന്ന സമയത്ത് ഈ വാർക്കയ്ക്ക് വിള്ളൽ ഉണ്ടാവുക എന്നുള്ളൊരു കാര്യം അങ്ങനെയായി നടക്കുന്നുണ്ട്. നല്ല രീതിയിൽ ചെയ്യുന്ന ആളുകൾക്ക് സംഭവിക്കില്ല, എന്നാലും അങ്ങനെ ഒരു സാധ്യത മുന്നിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നിലവിൽ വിപണിയിൽ ക്രാക്ക് ഫ്രീ സിമെന്റുകളും ഉണ്ട്. നമ്മുടെ സാധാരണ സിമെന്റിന് ഞാൻ മുൻപത്തെ എപ്പിസോഡ് സൂചിപ്പിച്ചായിരുന്ന ഒരു 440 rupees മുടക്ക് വരുന്നതെങ്കിൽ ഇതൊരു 465-470 rupees. അപ്പം നമുക്കൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ സിമെന്റ് ക്രാക്ക് ഫ്രീ സിമെന്റ് എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ എക്സിക്യൂട്ടീവ്സ് നമ്മളുമായിട്ട് ബന്ധപ്പെടും. അവർ നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടെ സൈറ്റ് സന്ദർശിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന മണൽ മിറ്റിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഏതൊരു തരത്തിലാണ് ഇത് മിക്സ് ചെയ്യേണ്ടത്, അതിൻ്റെ റേഷ്യോ എങ്ങനെയായിരിക്കണം എന്നുള്ളൊരു ധാരണ നമുക്ക് തരും. അത് നമുക്ക് കോൺട്രാക്ടറുമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരു ക്രാക്ക് ഉണ്ടാവാത്ത രീതിയിൽ, ഏറ്റവും സുരക്ഷിതമായ രീതിയിൽ തന്നെ ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ക്രാക്ക് ഫ്രീ സിമെന്റ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതല്ലാത്ത രീതിയിൽ നമുക്കിപ്പോൾ പറയാം പലതരത്തിലുള്ള കെമിക്കൽസ്, അതല്ലെങ്കിൽ നമുക്ക് LW പോലുള്ള കെമിക്കൽസൊക്കെ നമ്മൾ ഇതിനകത്ത് സിമെന്റ് കലക്കുന്ന സമയത്ത് മിക്സ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും വേണ്ട, നമുക്ക് വളരെ എളുപ്പമാണ്. നമുക്ക് ഈ പറയുന്ന ഒരു എക്സിക്യൂട്ടീവിൻ്റെ ഒരു സേവനം കൂടി നമുക്ക് കിട്ടും. അപ്പോൾ ഏറ്റവും സുരക്ഷിതമായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അതോടൊപ്പം പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ PVC ബോക്സുകളും മറ്റേ ഇലക്ട്രിക്കൽ വർക്കുകളും ഒക്കെ വാർക്കയിൽ ചെയ്യുമ്പോൾ നമുക്കൊരു ഒരു കവറിങ്ങിന് വേണ്ടി നമുക്കൊരു 5 inch വാർക്ക കനത്തിൽ വാർക്കുന്നതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ. സാധാരണ 4 inch വാർക്കാറുള്ളത്. പക്ഷേ ഇപ്പം സാങ്കേതികമായിട്ട് കുറേ അധികം സാധനങ്ങളൊക്കെ നമ്മൾ റൂഫിങ്ങിൽ ഈ പറയുന്ന രീതിയിലുള്ള ബോക്സുകളൊക്കെ ഫിറ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്കൊരു 5 inch വാർക്കുന്നതാണ് നല്ലത്. അപ്പോൾ വാർത്ത ശേഷം നമ്മൾ അതിന് അത് മൂടിയിടാനുള്ള ഒരു സംവിധാനങ്ങൾ മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, എത്ര ആളുകളാണ് നമുക്ക് ഈ വാർക്കയിൽ പങ്കെടുക്കുന്നത് എന്ന് നമുക്കൊന്നറിയണം. ഒരു 15-20 ആളുകളാണ് സാധാരണ രീതിയിൽ ISF വാർക്കയ്ക്ക് വേണ്ടിയിട്ട് എത്താറുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് അവർക്ക് ഒരു നേരത്തെ രണ്ട് നേരത്തെ ഒരു ആഹാരം കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്. അത് സാധാരണമായി നമ്മുടെ വീടിൻ്റെ ഒരു പണിയുമായി ബന്ധപ്പെട്ട് നമ്മൾ കോൺട്രാക്ട് കൊടുത്തേക്കുമ്പോൾ നമ്മളിതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ അന്നേ ദിവസമാണ് നമുക്ക് ഇങ്ങനെ ഒരു അവരോടൊപ്പം ഒപ്പം ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനോ അവർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാനോ ഒക്കെ നമുക്ക് സാധിക്കുന്നത് സന്തോഷകരമായ കാര്യമാണ്. അപ്പോൾ അത് എത്ര പേര് എത്തുമെന്ന് കരുതിയിട്ട് അതിനുള്ള സജ്ജീകരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കൂടി നമ്മൾ ഇതിനകത്ത് ചെയ്യണം. നമുക്കൊരു 9 o'clock ആരംഭിക്കുന്ന ഒരു വാർക്ക, ഒരു 1000 square feet വാർക്കയാണെങ്കിൽ നമുക്കൊരു 1 hour തന്നെ വാർക്ക തീരുന്നതാണ്. അതിനുശേഷമുള്ള കാലാവസ്ഥ പ്രധാനമാണ്. നമുക്ക് വെയിലാണോ മഴയാണോ എന്നറിയില്ല. അപ്പോൾ വെയിലാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, മഴയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, നമുക്ക് ക്രാക്ക് ഉണ്ടാവാത്ത രീതിയിൽ ഇത് വലിയാനുള്ളൊരു അവസരം നമ്മൾ കൊടുക്കണം. അപ്പോൾ ടാർപ്പായി വിരിക്കണമെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്യുക. അപ്പോൾ അന്നേ ദിവസം നമുക്കിത് നനച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യകത വരുന്നില്ല. പിറ്റേ ദിവസം തൊട്ടാണ് നമ്മൾ നനച്ചു കൊടുക്കുന്നത്. നനച്ചു കൊടുക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. 10-15 നമ്മൾ ഇത് നനച്ചു കൊടുക്കണം. 15-20 ദിവസത്തിന് ശേഷമാണ് നമ്മൾ തട്ട് പൊളിക്കുന്നത്. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ നനച്ചു കൊടുക്കുന്നത് നമുക്ക് 2 ways അഡോപ്റ്റ് ചെയ്യാം. നമുക്ക് ഒന്നുകിൽ നമുക്ക് പല സമയങ്ങളിലായിട്ട് നമുക്ക് തന്നെ പോയി നമുക്ക് നനച്ചു കൊടുക്കാം, അല്ലെങ്കിൽ മറ്റൊരാളെ ഏൽപ്പിക്കാം. അതിന് നല്ലത് എനിക്ക് തോന്നുന്നു നമുക്ക് ഈ ഫ്ലാറ്റ് വാർക്കയുടെ എല്ലാ എഡ്ജുകളിലും ചെറിയൊരു ബോർഡർ കടുപ്പം കുറഞ്ഞ രീതിയിൽ പരുക്കൻ പിടിപ്പിച്ചുകൊണ്ട് നമുക്ക് വെള്ളം ഇതിനകത്ത് കെട്ടി നിർത്താം. 2-3 കൂടുമ്പോൾ നമുക്കത് മാറിക്കൊടുത്താലും മതി. എന്നാലും ഒന്നിടവിട്ട ദിവസങ്ങളിലെങ്കിലും നമ്മളിവിടെ എത്തിയ വെള്ളത്തിൻ്റെ ഒരു സാധ്യതയും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കണം.
അപ്പോൾ ഇനി നമുക്ക് അറിയേണ്ടത് നമുക്ക് എത്രമാത്രം മെറ്റീരിയൽസ് ആണ് മെയിൻ വാർക്കിക്ക് ആവശ്യമായിട്ട് വരുന്നത്, അതിന് എന്ത് കോസ്റ്റ് വരുമെന്ന് നമുക്കിനി അറിയേണ്ടത്. അത് നമ്മൾ മുൻ എപ്പിസോഡുകളിലെ പോലെ തന്നെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ അഡോപ്റ്റ് ചെയ്യാവുന്ന രീതിയിൽ, നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ സ്റ്റോർ ചെയ്യാവുന്ന രീതിയിൽ വളരെ വിശദമായി തന്നെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അത് മനസ്സിലാക്കിയെടുക്കാം. ഞാൻ എൻ്റെ വിശദ വിവരങ്ങളിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് എത്ര രൂപ ചിലവാകും, എന്തൊക്കെ മെറ്റീരിയൽസ് വേണമെന്ന് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ വാർക്കയ്ക്ക് വേണ്ടിയുള്ള സാധനങ്ങളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി അതിന് എത്ര രൂപ ബഡ്ജറ്റ് ആകുമെന്ന് നമ്മളൊന്ന് കണക്കുകൂട്ടുകയാണ്. നമുക്ക് മണൽ, പാറപ്പൊടി, പാറമണൽ, ഇതിലേതെങ്കിലും ഒന്നായിരിക്കും നമ്മൾ വാർക്കയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് രണ്ട് ലോഡ് നമ്മളൊരു 15,000 രൂപ കണക്കാക്കുകയാണ്. അതുപോലെ തന്നെ കമ്പി 750 മുതൽ 1,100 കിലോ വരെയാണ് ഒരു 1,000 സ്ക്വയർ ഫീറ്റ് വീടിന് ആവശ്യമായിട്ട് വരുന്നത്. നമ്മുടെ പില്ലർ വർക്ക്സും മറ്റു കാര്യങ്ങളും അനുബന്ധിച്ച് കുറച്ച് വ്യത്യാസം ഉണ്ടാകും അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നാലും ഞാനിപ്പോൾ 1,000 കിലോ റൗണ്ട് ചെയ്ത് കണക്ക് കൂട്ടുമ്പോൾ നമുക്കൊരു 53,000 രൂപയാണ് വരുന്നത്. ഒരു കിലോയ്ക്ക് 53 രൂപ വെച്ച് 53,000 രൂപയാണ് നമുക്ക് വരുന്നത്. മെറ്റിൽ നമ്മൾ കണക്കാക്കുന്നത് രണ്ട് ലോഡാണ്, അതിനൊരു 15,000 രൂപയാണ് നമ്മൾ കണക്കാക്കുന്നത്. ഈ മെറ്റിലും പാറപ്പുഴയും ഒക്കെ നമ്മുടെ പ്രാദേശിക അടിസ്ഥാനത്തിൽ അല്പം വ്യത്യാസം ഉണ്ടാവും. നമ്മൾ ഈ ഒരു ലോഡ് എന്ന് പറയുന്നത് ഒരു ടിപ്പറിനടിക്കുന്ന 180 അടിയാണ് നമ്മൾ ലോഡായിട്ട് കണക്കാക്കുന്നത്. ഇതിന് അല്പം കൂടുതൽ നമ്മൾ ഇറക്കി എന്ന് പറയുന്നത് നമുക്ക് യാതൊരു പ്രയാസവും വരുന്നില്ല, കാരണം നമുക്ക് തറ കോൺക്രീറ്റ് ചെയ്യുന്നതിന് മറ്റുമായിട്ട് നമുക്കത് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നമ്മളത് ചെയ്യുക. അപ്പോൾ അല്പം കൂടിയെന്ന് പറഞ്ഞത് കുഴപ്പമില്ല. ഞാനിപ്പോൾ നമുക്ക് വാർക്കയ്ക്ക് ആവശ്യമുള്ളതാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സിമെൻറ്റ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച നമുക്ക് ക്രാക്ക് ഫ്രീ ആയിട്ടുള്ള സിമെൻറ്റിന് 465 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. മറ്റു സിമെൻറ്റിന് നമ്മൾ ആദ്യം മുൻപ് എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ആ സിമെൻറ്റിന് 430-440 രൂപയാണ് വരുന്നത്. അങ്ങനെ ഒരു 80 പാക്കറ്റ് സിമെൻറ്റാണ് പറയുന്നത്. ഈ 80 പാക്കറ്റ് 5 ഇഞ്ച് കനത്തിൽ വാർക്കുന്നതിന് വേണ്ടി തന്നെ 80 പാക്കറ്റ് ആവശ്യമായിട്ട് വരുന്നത്. 80 പാക്കറ്റ് തന്നെ വേണ്ടി വരില്ല, ഒരു 75-72 പാക്കറ്റിലൊക്കെ ഒരു 1,000 സ്ക്വയർ ഫീറ്റിൻ്റെ വാർക്ക തീർന്നു പോകും. എന്നാലും ഒരു 80 പാക്കറ്റാണ് ഞാനിപ്പോൾ കണക്കൂട്ടിരിക്കുന്നത്. അതിന് 37,200 രൂപയാണ് നമുക്ക് ചിലവാകുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ കെട്ടുകമ്പി, ആണി, പടുത, അങ്ങനെ കുറച്ച് സാധനങ്ങൾ അന്ന് നമ്മൾക്ക് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ കമ്പി ഒരേ ലെവലിൽ കോൺക്രീറ്റ് ഇറങ്ങി ചെല്ലാൻ വേണ്ടി പൊക്കി വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില ബ്രിക്സ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം കൂടി ഒരു 2,500 രൂപ ഞാൻ എക്സ്ട്രാ മാറ്റി വെച്ചിരിക്കുകയാണ്, കാരണം അത് നമ്മുടെ ബഡ്ജറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ്. അതുപോലെ തന്നെ കോൺട്രാക്ടർക്ക് അല്ലെങ്കിൽ നമ്മൾ ലേബറായിട്ട് നമ്മൾ കൊടുക്കേണ്ട ഒരു തുക എന്ന് പറയുന്നത് 50,000 രൂപ എന്തായാലും വാർക്കയുടെ അന്ന് അവരാവശ്യപ്പെടും. 50,000 മുതൽ 70,000 രൂപ വരെ ആവശ്യപ്പെടുന്നവരുണ്ട്. അപ്പോൾ നമുക്കറിയാം നമ്മളിപ്പോൾ 250-300 സ്ക്വയർ ഫീറ്റ് റേറ്റിലാണ് നമ്മൾ വർക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 3-4 ഘട്ടങ്ങളായിട്ടായിരിക്കും നമ്മൾ കൊടുക്കുന്നത്, പണം കൊടുക്കുന്നത്. അതിലൊരു 3-ാമത്തെ ഘട്ടമാണ് നമ്മുടേത്. അപ്പോൾ നമുക്കൊരു 60,000-70,000 രൂപ കൊടുക്കുന്നതിൽ തെറ്റില്ല. എന്നാലും നിർബന്ധമായിട്ടൊരു 50,000 രൂപ അവർ ചോദിക്കും, അത് നമ്മളെന്തായാലും കൊടുക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്തു പോകേണ്ട മറ്റൊരു ജോലിയാണ് ഇലക്ട്രിക്കൽ വർക്ക്. നമുക്ക് അതിലേക്ക് കൂടെ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് പോവാം, കാരണം PVC ബോക്സിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. നമുക്ക് LED ലൈറ്റ്സ് ഉറപ്പിക്കുന്നതിന് വേണ്ടി PVC ബോക്സ് വെക്കാമെന്ന്. ആ PVC ബോക്സിന് 110 രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ PVC 110 രൂപയുടെ ബോക്സ് നമ്മൾ മേടിക്കുമ്പോൾ നമുക്ക് ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഇതിൽ തന്നെ നമുക്ക് 3 വാട്ട്, 6 വാട്ട്, 9 വാട്ട് 3 ടൈപ്പിലുള്ള LEDs നമുക്ക് ഇതിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്യുന്നതിന് ഏറ്റവും വലിയ ബോക്സ് വെച്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും നമുക്ക് ഏറ്റവും ഗുണം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് 110 രൂപയുടെ ആ ബോക്സിന് മുടക്കാവും. അതുപോലെ തന്നെ ISI മീഡിയം പൈപ്പാണ് നമ്മൾ ഈ പൈപ്പ് വയർ ലേ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുന്നതിന് വേണ്ടി ISI മീഡിയം പൈപ്പ് നമുക്കൊരു 47 രൂപ മുതൽ 50 രൂപ റേഞ്ചിൽ വരെ കിട്ടും. ഇത് തന്നെ നമുക്ക് 26-27 രൂപയുടെ ഒക്കെ പൈപ്പ് നമുക്ക് കിട്ടും, പക്ഷേ അതൊന്നും നമ്മൾ വാർക്കയ്ക്കുള്ളിൽ ഉപയോഗിക്കാൻ പാടില്ല. നമ്മുടെ സേഫ്റ്റി നമുക്ക് ഏറ്റവും പ്രധാനമാണ്, അതുകൊണ്ട് തന്നെ മീഡിയം പൈപ്പാണ് നമ്മൾ ഉപയോഗിക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് വന്നിട്ട് നമുക്ക് നോക്കാം, ആ 172,700 രൂപയോളം നമുക്ക് ഈ വാർക്കയുടെ ചിലവ് നമുക്കിവിടെ വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഇലക്ട്രിക്കൽ വർക്കിൻ്റെ സാധനങ്ങൾ മേടിക്കുന്നതും ഇലക്ട്രീഷൻ്റെ ഒരു കൂലിയും എല്ലാം കണക്കുന്നത് ഒരു 4,000 രൂപയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നേരിയ വ്യത്യാസം ഉണ്ടാകും അങ്ങോട്ടോ ഇങ്ങോട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു 176,000 രൂപയോളം നമുക്ക് നമ്മുടെ വാർക്കയ്ക്ക് വേണ്ടി മാത്രമായിട്ട് നമുക്ക് മുടക്കാവുകയാണ്. അപ്പോൾ നമുക്ക് മൊത്തത്തിലുള്ള ബഡ്ജറ്റ് നമുക്കൊന്ന് പരിശോധിക്കാം. നമുക്ക് ആദ്യം തറ നിർമ്മാണത്തിൽ നമുക്ക് 125,000 രൂപയോടെ നമ്മൾ കണക്കൂട്ടി, ഭിത്തി നിർമ്മിക്കുന്നിടത്ത് 225,000 രൂപ നമ്മൾ കണക്കൂട്ടി. ഇപ്പോൾ വാർക്കയുടെ ഒരു ലിസ്റ്റ് നമ്മൾ പരിശോധിച്ചപ്പോൾ നമുക്ക് 175,000 രൂപയ്ക്ക് നമ്മുടെ വാർക്ക തീരും. അത് നമ്മൾ മൊത്തം കണക്കെടുക്കുമ്പോൾ ഒരു 525,000 രൂപയ്ക്ക് നമ്മുടെ വീടിൻ്റെ തറ കെട്ടി ഭിത്തി പണിത് വാർത്തിടാവുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തുകയാണ്. അപ്പോൾ ഈ 525,000 രൂപയ്ക്കുള്ളിൽ നമ്മൾ വാർക്കയിൽ പൂർത്തീകരിച്ച ശേഷം ഇനിയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ചിലവുകൾ വരുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മൾ വീടിൻ്റെ വാർക്കയുടെ ഒരു ബഡ്ജറ്റ് ഇട്ടു, നമ്മളത് കണക്കൂട്ടി എടുത്തു. അതോടൊപ്പം തന്നെ നമ്മൾ മൊത്തത്തിൽ നമുക്ക് വാർക്ക വരെ എന്ത് ചിലവ് വരും എന്നുള്ളത് നമ്മൾ കണക്കൂട്ടി. അപ്പോൾ നമുക്ക് ഒരു 525,000 രൂപയോളമാണ് നമുക്കിപ്പോൾ വാർക്ക വരെ ചിലവായിരിക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ബിഗ് പോക്കറ്റിലൂടെ നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് ഈ വാർക്ക കഴിഞ്ഞ് നമുക്ക് ഈ 525,000 രൂപയുടെ വീട് നമുക്കിനി 15 ലക്ഷം രൂപയ്ക്കും പണിയാം, 20 ലക്ഷം രൂപയ്ക്കും പണിയാം. ഇനി നമ്മളെടുക്കുന്ന ഓരോ മെറ്റീരിയൽസിനെയും ഇനി നമ്മളെടുക്കാൻ പോകുന്ന ഓരോ സൗകര്യങ്ങളെയും അനുസരിച്ച് അതിൻ്റെ റേറ്റൊക്കെ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് വേണം ഇനിയുള്ള ഓരോ സ്റ്റെപ്പും നമ്മൾ നീങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ വീഡിയോസ് തുടർന്ന് കണ്ടുകൊണ്ടേയിരിക്കുക. നമ്മൾ ഓരോ മേഖലയെക്കുറിച്ചും ഈ ഇലക്ട്രിക്കലായാലും പ്ലംബിങ്ങിലായാലും ഒക്കെ വരുന്ന സാധ്യതകൾ എന്തൊക്കെയാണ്, നമുക്ക് ഏറ്റവും പരിമിതപ്പെടുത്തി ഏറ്റവും സൗകര്യപ്രദമായിട്ട് എങ്ങനെയാണ് ഓരോ വീടിൻ്റെ നിർമ്മിതിയിലേക്ക് നമ്മൾ പോകേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ
നമ്മൾ നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കും. അതോടൊപ്പം തന്നെ മാർക്കിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യത്തെക്കുറിച്ച് ഇവിടെ ഒന്ന് സൂചിപ്പിക്കുകയാണ്. കാരണം നമ്മൾ ഇലക്ട്രിക്കൽ വർക്കുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു. നമുക്ക് ഈ ഇലക്ട്രീഷനെ നമുക്ക് വാർക്കയുടെ അന്ന് ഫുൾ ടൈം നമ്മളവിടെ അയാളെ നിർത്തണം. കാരണം നമ്മൾ ഈ ബോക്സുകൾ ഫിക്സ് ചെയ്യുമ്പോൾ ഇത് ഏതെങ്കിലും തരത്തിൽ അതിൻ്റെ സ്ഥലത്തിന് മാറ്റം ഉണ്ടാവാനും പക്ഷെ നമ്മൾ വെച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഷിഫ്റ്റ് ചെയ്ത് പോകാനും അതുപോലെ പൊട്ടിപ്പോകാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. കാരണം 10-15 ആളുകൾ വന്ന് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ എവിടെയെങ്കിലും ഇത് പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് അയാളെ ഒരു ദിവസം നമ്മുടെ വാർക്കയുടെ അന്ന് നമ്മൾ വിളിച്ച് നിർത്തി നമ്മളതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. കാരണം നമ്മളിതൊന്ന് ഫിക്സ് ചെയ്ത് വെച്ച് വാർക്കയ്ക്കുള്ളിലായി കഴിഞ്ഞാൽ പിന്നീട് നമുക്കിതൊന്നും ചേഞ്ച് ചെയ്ത് എളുപ്പമല്ല. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വാർക്ക കഴിഞ്ഞു, നമ്മൾ വാർക്ക കഴിഞ്ഞ് നമ്മുടെ വാർക്ക പൂർത്തീകരിച്ച് നമ്മൾ നല്ല രീതിയിൽ നനച്ച് ഒരു 15-20 ദിവസം കഴിഞ്ഞ് നമ്മൾ തട്ട് പൊളിക്കുന്നു. ആ തട്ട് പൊളിച്ച ശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ട ജോലി എന്താണ് എന്നുള്ളതാണ് നമുക്ക് ഇനി അറിയേണ്ടത്. തട്ട് പൊളിച്ചിട്ട് നമുക്ക് ആദ്യം ചെയ്യേണ്ട ജോലി ഇലക്ട്രിക്കലുമായി ബന്ധപ്പെട്ട ജോലികളാണ്. ഇലക്ട്രിക്കൽ നമുക്കറിയാം ഒരുപാട് പൈസ നമുക്ക് നഷ്ടം വരുന്ന ഒരു മേഖലയാണ് ഇലക്ട്രിക്കൽ ജോലി നമ്മൾ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ. അപ്പോൾ അതെങ്ങനെയാണ് എന്നറിയുന്നതിന് വേണ്ടി തുടർന്ന് നമ്മൾ ഇലക്ട്രിക്കലുമായി ബന്ധപ്പെട്ട ഒരു ഫുൾ എപ്പിസോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ എപ്പിസോഡ് തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. അതോടൊപ്പം തന്നെ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് പലതരത്തിലുള്ള കമൻറ്റുകൾ നമുക്ക് വന്നിട്ടുണ്ട്, നമ്മൾ അതിന് മറുപടികൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് ഇതര വിഷയങ്ങൾ, വീടുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളെക്കുറിച്ച് കൂടി പരാമർശിക്കണം, ചില വിഷയങ്ങളെക്കുറിച്ച് കൂടി നമുക്ക് അറിയാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് ചില ആളുകൾ മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ തുടർന്ന് നമ്മൾ അത്തരത്തിലുള്ള വീഡിയോസ് തുടർന്ന് നൽകുന്നതാണ്. ഇപ്പോൾ കറണ്ട് കണക്ഷൻ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ മെയിൻ്റെനൻസിനെ സംബന്ധിക്കുന്ന ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ തുടർന്ന് വരുന്ന നമ്മുടെ ഓരോ വീഡിയോസും ഉൾപ്പെടുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇലക്ട്രിക്കലുമായി ബന്ധപ്പെട്ട ചെയ്യേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ജോലി ഏറ്റവും ഭംഗിയായി എങ്ങനെ ചെയ്യാം, കാരണം നമ്മൾ തട്ട് പൊളിച്ച് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു ജോലിയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിശദമായ ഒരു ചർച്ച നമുക്ക് അടുത്ത എപ്പിസോഡ് ചെയ്യാം. അതുവരെ നിങ്ങൾ ഈ കണ്ട എപ്പിസോഡ് വെച്ച് നിങ്ങളുടെ വീടിൻ്റെ പ്രവർത്തനങ്ങൾ, നിങ്ങളുടെ വീടിൻ്റെ പുരോഗതി ഒക്കെ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ വീഡിയോസ് തുടർന്ന് നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി എങ്ങനെയാണ് നമുക്ക് ഷോക്ക് അടിക്കാത്ത രീതിയിൽ നമുക്ക് വയർ ചെയ്തെടുക്കാൻ കഴിയുന്നത് എന്നുള്ളത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ പരിശോധിക്കാം.